ഹോളി ഗോസ്റ്റ് സി ജി എച്ച് എസ് എസിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സപ്തദിന സഹവാസ ക്യാമ്പിന്റെ സമാപന ദിവസത്തിലാണ് വരാപ്പുഴ പഞ്ചായത്ത് ഓഫീസ് മുതൽ വരാപ്പുഴ പോലീസ് സ്റ്റേഷൻ വരെയുള്ള റോഡിന്റെ ഇരുവശവും എൻ എസ് എസ് യൂണിറ്റിലെ വിദ്യാർത്ഥിനികൾ ചേർന്ന് ശുചീകരിച്ചത്. ശുചിത്വ മിഷന്റെ നിർദ്ദേശപ്രകാരം നടക്കുന്ന ഈ പദ്ധതി സ്വച്ഛ ഭാരത് പദ്ധതി എന്ന പേരിൽ നടത്തപ്പെടുന്നു. ശുചീകരണ യജ്ഞത്തിന്റെ ഉദ്ഘാടനം വരാപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മുഹമ്മദ് നിർവഹിച്ചു. പഞ്ചായത്തിലെ 10-ാം വാർഡ് മെമ്പർ ഷേർലി ജോൺസൺ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തോട്ടക്കാട്ടുകര ഹോളി ഗോസ്റ്റ് ജി എസ് എസിലെ വിദ്യാർത്ഥികൾ 7 ദിവസം വരാപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ക്യാമ്പ് ചെയ്യാൻ തീരുമാനിക്കുകയും ഇന്ന് 5-ാം ദിവസം പിന്നിടുകയാണ്. സ്വച്ഛ് ഭാരതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഈ വരാപ്പുഴ പഞ്ചായത്ത് മുതൽ പോസ്റ്റ് ഓഫീസ് വരെയുള്ള റോഡ് നന്നാക്കുവാനാണ് ഇന്ന് നമ്മൾ തുടക്കം ആരംഭിക്കുന്നത്. ഏതായാലും ഈ പഞ്ചായത്തിനെ തിരഞ്ഞെടുത്ത ഹോളി ഗോസ്റ്റ് ജി എസ് എസിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും പ്രത്യേകമായ അഭിനന്ദനവും നന്ദിയും ഞാൻ ആദ്യമായി അർപ്പിക്കുകയാണ്. സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ അലയ ജോസ് സ്വാഗതം ആശംസിച്ചു. നമ്മുടെ എൻ എസ് എസ് ഗീതം പറയുന്നത് പോലെ ഓരോരുത്തരുടെയും മനസ്സ് നന്നായില്ല എങ്കിൽ നമുക്ക് കാര്യമായിട്ടുള്ള പുരോഗമനങ്ങളോ പ്രവർത്തനങ്ങളോ ഒന്നും കൈവരിക്കാനായിട്ട് സാധിക്കുകയില്ല. 50-ഓളം വരുന്ന കുട്ടികളും 6 അധ്യാപകരും അടങ്ങുന്ന ഈ സംഘം രാവിലെ 8:30 മുതൽ 12:30 വരെ ശുചീകരണ പ്രവർത്തനം നടത്തി. പി ടി എ പ്രസിഡന്റ് ഡൊമിനിക്കിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനങ്ങൾ. ശുചീകരണ പദ്ധതിയായ സ്വച്ഛ ഭാരത് പരിപാടിയുടെ ഉച്ചയോടെ നടന്ന സമാപന യോഗം വരാപ്പുഴ പോലീസ് സ്റ്റേഷൻ അങ്കണത്തിൽ നടന്നു. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം വരാപ്പുഴ എസ് ഐ വിനോദ് പി നിർവഹിച്ചു. വെറുതെ ഇറങ്ങി നന്നായിട്ട് പ്രവർത്തിക്കാനും നാട്ടിലെ ഈ ദുരവസ്ഥ കൂടുതലും ഈ മാധ്യമങ്ങളും ഇതുപോലെ വൃത്തിയാക്കാൻ ആളില്ലാതെ കിടക്കുന്ന പ്രദേശങ്ങളൊക്കെ വൃത്തിയാക്കാനൊക്കെ കഴിയും. അത് വലിയൊരു കാര്യം തന്നെയാണ്. നിങ്ങളെ എല്ലാവരും ഉണ്ടായിരുന്നു ഇതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയൊരു സംരംഭത്തിൽ ഇങ്ങനെയൊരു പ്രവൃത്തി ഇവിടെ ചെയ്തതിന് എല്ലാവിധ എ എസ് ഐ ഒ ജെ ഗോപാലകൃഷ്ണൻ, ഹോളി ഗോസ്റ്റ് പ്രിൻസിപ്പൽ സിസ്റ്റർ അലയ ജോസ്, പി ടി എ പ്രസിഡന്റ്, എൻ എസ് എസ് വോളണ്ടിയർമാർ, അധ്യാപകർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.